ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് പുതിയൊരു അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയൊരു ബീറ്റാ പെയർ എടുത്തിട്ടുണ്ട്. വൈൽഡ് സ്മർഗഡീന ഗിറ്റാർ പറഞ്ഞ പെയർ. അപ്പോൾ ഫ്രാങ്ക് ബെറ്റാസിൻ്റെ ഇമ്പോർട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ സമയം വേസ്റ്റ് ആക്കാതെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ എടുത്തത് എവിടെ നിന്ന് വെച്ചാൽ ബീറ്റാ ഹൗസ് ബാംഗ്ലൂർ മറ്റേ സ്ഥലത്തിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പാക്കിങ്ങും ക്വാളിറ്റിയൊക്കെ വേണം. കൂടെ ഫീഡും തന്നിട്ടുണ്ട്, ബോട്ടം ഫീഡും പിന്നെ മൈക്രോ പെല്ലറ്റും സാധാ പെല്ലറ്റും തന്നിട്ടുണ്ട്. ന്യൂട്രിയ ബീറ്റ ഫുഡ് അതിൻ്റെ പേര്. അപ്പോൾ നല്ല പാക്കിങ്ങോടെയാണ് തന്നിരിക്കുന്നത്. സ്മർഗഡീന മെയിലാണ് ആദ്യം എടുത്തിരിക്കുന്നത്. സ്മർഗഡീന മെയിൽ വൈൽഡ് ക്യാച്ച് ഫ്രാങ്ക് ബെറ്റാസ് എന്നാണ് അവരുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടി. അപ്പോൾ അവരുടെ സ്റ്റിക്കറും കാര്യങ്ങളും ഒട്ടിയിട്ടാണ് തന്നിരിക്കുന്നത്. ഫീമെയിൽ നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിലാണ്. എന്നെ എടുത്ത് ബ്രീഡ് ചെയ്യണം, അതിനാണ് എടുത്തിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാവും എന്ന് അറിഞ്ഞില്ല. എന്തായാലും അതിൻ്റെ മെയിലിൻ്റെ വീഡിയോ ഒന്ന് കാണാം.